ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു അവർ ചാനൽ. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമുക്ക് ബാക്കി വന്ന ദോശമാവോ ഇഡ്ലി മാവൊക്കെ ഇരിപ്പുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു പലഹാരത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് പനിയാരം. അപ്പോൾ വീഡിയോയിലോട്ട് പോവാം. വീഡിയോയിലോട്ട് പോകുന്നതിൻ്റെ മുന്നേ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത് കഴിയുമ്പോൾ തൊട്ടടുത്തൊരു ബെല്ലൈക്കൺ കൂടെ കാണും, അതുകൂടെ എനേബിൾ ചെയ്യുക. അപ്പോഴാണ് ഞാനിടുന്ന വീഡിയോസിൻ്റെ ഒക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലോട്ട് പോയാലോ. അപ്പോൾ നമ്മുടെ ദോശമാവിലേക്ക് കുറച്ച് കാര്യങ്ങളൊന്ന് വഴറ്റിയെടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഒരു പാൻ എടുത്തിട്ട് അതിലേക്ക് ഒരു 2 ടീസ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. ഇനി കടുക് ഒന്ന് പൊട്ടി വരട്ടെ. കടുക് ഒന്ന് പൊട്ടി വന്നപ്പോൾ അതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ ഉഴുന്നുപരിപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഉഴുന്നുപരിപ്പ് ഒന്ന് ബ്രൗൺ കളർ ആവുന്നത് വരെ വഴറ്റിയെടുക്കാം. നിങ്ങൾക്ക് കടലപ്പരിപ്പ് ഇഷ്ടമാണെങ്കിൽ ഒരു 1/4 ടീസ്പൂൺ കടലപ്പരിപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാൻ കടലപ്പരിപ്പ് ചേർത്ത് കൊടുക്കുന്നില്ല. ഇപ്പോൾ നന്നായിട്ടും കളർ മാറി വന്നിട്ടുണ്ട് നമ്മുടെ ഉഴുന്നുപരിപ്പ്. ഇനി അതിലേക്ക് ഒരു സവാള ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. അപ്പം ഞാനിവിടെ ഒരു ചെറിയ സവാളയാണ് എടുത്തിരിക്കുന്നത്, അതുകൊണ്ടാണ് ഒന്ന് എടുത്തിരിക്കുന്നത്. അപ്പം നിങ്ങൾ വലിയൊരു സവാളയൊക്കെ എടുക്കുന്നതെങ്കിൽ അതിലേക്ക് ഒരു പകുതി സവാള ചേർത്ത് കൊടുത്താൽ മതിയാവും. ഇനി ഉള്ളി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ ഇനി അതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് വേണ്ട ഉപ്പ് ചേർത്ത് കൊടുക്കാം. ദോശമാവ് ഓൾറെഡി ഉപ്പൊക്കെ ഇട്ടിട്ട് കലക്കി വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഇതിലേക്ക് വേണ്ട ഉപ്പ് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. നമ്മൾ പനിയാരം ഉണ്ടാക്കുമ്പോൾ മാവിലേക്ക് നല്ല വഴറ്റിയ ഉള്ളി ചേർത്ത് കൊടുക്കണം. അപ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. കണ്ടില്ലേ, ഇപ്പോൾ നന്നായിട്ട് വാടി വന്നിട്ടുണ്ട് ഉള്ളിയൊക്കെ. ഇനി ഈ സമയത്ത് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പം ഞാനിവിടെ ഈ ഒരു അളവിലാണ് ദോശമാവ് എടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിരിക്കുന്ന ആ ഉള്ളിയൊക്കെ വഴറ്റിയത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മൾ രാവിലെ ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കിയിട്ട് ബാലൻസ് മാവൊക്കെ ബാക്കി വരുവാണെങ്കിൽ വൈകിട്ടത്തെ ചായക്കൊക്കെ പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ഇഡ്ഡലിയും ദോശയൊക്കെ കഴിക്കാൻ മടിയുള്ള കുട്ടികൾക്ക് ഇതുപോലൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ നല്ല ടേസ്റ്റാണ്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മൾ മാവൊക്കെ അരച്ച് വയ്ക്കുമ്പോൾ രണ്ടാമത്തെ ദിവസമൊക്കെ അത് നന്നായിട്ട് പുളിച്ച് പോവുകയാണെങ്കിൽ ഇതുപോലെ ഉണ്ടാക്കിയെടുക്കുവാണെങ്കിൽ നല്ല ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ഇവിടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. അപ്പോൾ ഞാനിവിടെ പനിയാരം ഉണ്ണിയപ്പച്ചട്ടിയിലാണ് ഉണ്ടാക്കിയെടുക്കാൻ പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു നോൺ സ്റ്റിക്ക് ഉണ്ണിയപ്പച്ചട്ടിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ എണ്ണ വീതം ഇതിലേക്ക് ഓരോന്നിലും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മുടെ മാവ് ഓരോ കയ്യിലായിട്ട് ഒഴിച്ചു കൊടുക്കാം. എൻ്റെ കയ്യിലുള്ളത് നല്ല ചെറിയ ഉണ്ണിയപ്പച്ചട്ടിയാണ്, അതുകൊണ്ട് തന്നെ ചെറിയ പനിയാരങ്ങളായിരിക്കും എനിക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുക. അപ്പോൾ ഫുള്ളായിട്ട് ഇതുപോലെ തന്നെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇത് ചട്നിയുടെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല ടേസ്റ്റാണ്. പിന്നെ മെയിൻ കോമ്പിനേഷൻ എന്ന് പറയുന്നത് നമ്മുടെ ഇഡ്ഡലി പൊടി ഉണ്ടല്ലോ, ഇഡ്ഡലി പൊടിയിൽ നല്ലെണ്ണ ചാലിച്ചിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല ടേസ്റ്റാണ്. ഞാൻ ചെന്നൈയിൽ ഇരിക്കുമ്പോഴാണ് അത് ആദ്യം കഴിച്ചിട്ടുള്ളത്. അവിടുത്തെ ഫേമസ് ആയിട്ടുള്ള ഒരു പലഹാരമാണ് ഈ പനിയാരം എന്ന് പറയുന്നത്. ഇപ്പോൾ ഒരു സൈഡ് നന്നായിട്ട് കുക്കായിട്ട് വന്നിട്ടുണ്ട്. ഇനി അപ്പുറത്തെ സൈഡും കൂടെ നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം. സിമ്പിളല്ല, കണ്ടില്ലേ, 2 സൈഡ് നന്നായിട്ട് കുക്കായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതുപോലെ തന്നെ ബാക്കിയുള്ളതെല്ലാം കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ സിമ്പിളല്ല ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഒരു 5 മിനിറ്റൊക്കെ ടൈം എടുക്കുള്ളൂ. അപ്പോൾ ഇനി മാവൊക്കെ പുളിച്ചു പോയിട്ടുണ്ടെങ്കിലോ ദോശയുടെ ഇഡ്ഡലിയുടെ ഒക്കെ മാവ് ബാക്കി വരുവാണെങ്കിലോ ഒന്നും കളയണ്ട. ഇതുപോലെ നമുക്ക് പെട്ടെന്ന് തന്നെ ഈസി ആയിട്ട് ഒരു 4 മണി പലഹാരം ഉണ്ടാക്കിയെടുക്കാം. ഇത് നോൺ സ്റ്റിക്ക് ആയതുകൊണ്ട് തന്നെ അടിയിലൊന്നും പിടിക്കില്ല. പക്ഷെ നമ്മൾ ഇതുപോലെ കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് ഉണ്ടാക്കിയെടുക്കുവാണെങ്കിലാണ് നല്ല ടേസ്റ്റ്. നല്ലെണ്ണയിൽ ഉണ്ടാക്കിയെടുക്കുവാണെങ്കിൽ കുറച്ചും കൂടെ നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഈ ഒരു വീഡിയോ നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അടുത്ത യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ ആയിട്ട് വരുന്നവരേക്കും താങ്ക്സ് ഫോർ വാച്ചിങ്.